ഇത് വൈറ്റ് ബ്രിഞ്ചാൾ, വെളുത്ത വഴുതനങ്ങ. ഇത് തീയിൽ വെക്കാനായിട്ട് തേങ്ങ വറുത്തരച്ച് വഴറ്റി തീയിലാക്കും. വാളംപുളി ചേർത്ത് വഴുതനങ്ങയും കുറച്ച് കോഴത്തും തീയിൽ വെക്കാനായിട്ട് തേങ്ങ വറുത്തെടുക്കും. തേങ്ങ ഇട്ട് കഴിയുമ്പോൾ കുറച്ച് മല്ലിപ്പൊടി ഒക്കെ ചേർക്കാം, മുളക് പൊടി ചേർക്കാം, കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. തേങ്ങയും കറിവേപ്പിലയും അതിൽ മൂപ്പിക്കുന്നു. ഗോൾഡൻ നല്ല കളറായി കഴിയുമ്പോൾ കുറച്ച് മുളക് പൊടിയും ചേർക്കാം. തേങ്ങ തന്നു തുടങ്ങി. കുറച്ചുകൂടി മൂത്ത് കഴിയുമ്പോൾ പുളികൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി കുറച്ച്, മുളക് പൊടി കുറച്ച്, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി വേണം കുറച്ച് ഇടാം. ഇറച്ചിക്കറി ഇവിടെ ഇരിക്കുന്നു. തേങ്ങ വറുത്തത് മൂത്തു. ഈ മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ഒന്നുകൂടി ചൂടാം. സ്പൂൺ മല്ലിപ്പൊടി, 2 സ്പൂൺ കാശ്മീർ ചില്ലിപ്പൊടി, കുറച്ച് എരിവുള്ള പൊടി, മഞ്ഞൾ ഇതൊക്കെ ചേർത്ത് ചൂടാക്കി ഇനി തീ എടുക്കാം. പൊടികളൊക്കെ ചൂടായി കഴിഞ്ഞാൽ തീ എടുത്ത് ചൂടാറിയിട്ട് പൊടിച്ചെടുക്കാം. അരച്ചോ വെള്ളം ചേർത്ത് അരക്കുകയോ പൊടിക്കുകയോ ചെയ്യാം. വഴുതനങ്ങ കുറച്ച് കോവയ്ക്കാം, പുളി വെള്ളത്തിലിട്ട് കുറച്ച് ഉള്ളിയും 2 പച്ചമുളക് എല്ലാം അരിഞ്ഞെടുക്കാം. പുളി വെള്ളത്തിലിട്ട് വഴുതനങ്ങ അരിഞ്ഞ് വെള്ളത്തിലിട്ട് കോവയ്ക്ക നടുകെ മൂടി വട്ടത്തിലരിഞ്ഞ് ഉള്ളി, മുളക്, കറിവേപ്പില അരിഞ്ഞ് വെച്ചൊന്ന് വരച്ചിട്ട് തീയിലുണ്ടാക്കും. തേങ്ങ വറുത്തത് ചൂടാറി മിക്സിയിൽ അടിച്ചെടുക്കും. എണ്ണ ഒഴിച്ച് കടുക് പൊട്ടി കഴിയുമ്പോൾ ഉള്ളി ഇതൊക്കെ ഇട്ട് വഴറ്റാം. വഴുതനങ്ങ വെള്ളത്തിലേക്ക് വാരി വെക്കും. ഉപ്പും മഞ്ഞളും ഇട്ട് മൂടി വെച്ച് വേവിക്കുന്നു. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് തിളപ്പിച്ചു വേകാനായിട്ട് മൂടി വെക്കുന്നു. ഉപ്പ് മഞ്ഞളൊക്കെ ഇട്ടതാണ്. ഇനി അരപ്പെടുക്കുന്നതായിരിക്കും. വേകുമ്പോഴത്തേക്കും അരപ്പെടുക്കുന്നു. പുളി വെള്ളത്തിലിട്ട് കഴിഞ്ഞ് വെച്ചു. തീയിലുള്ള അരപ്പ് അരച്ച് വെച്ചു. വഴുതനങ്ങ കോവയ്ക്ക വെന്തിട്ട് അരട്ടി ചേർക്കും. വെന്ത് വഴുതനങ്ങയൊക്കെ ഉടഞ്ഞിട്ടുണ്ട്. അതിലേക്ക് പുളി ചേർക്കാം. വാളംപുളി പിഴിഞ്ഞ് വെച്ചു, വെള്ളം ഒഴിച്ചു. തിളച്ച് കഴിഞ്ഞിട്ട് അരപ്പരച്ച് ചേർക്കാം. പുളി ചേർത്തു, തിളച്ചു. പിന്നെ ഇതിലേക്ക് അരപ്പ് ചേർക്കാം. കുറച്ച് വെള്ളം കൂടി ചേർത്ത് വഴുതനങ്ങ കോവയ്ക്ക തീയിൽ റെഡി. അരപ്പ് ചേർത്ത് ഇളക്കി ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ തീയെടുക്കാം. ചോറിന് കൂട്ടാനുള്ള പുളിങ്കറി. തീയൽ വഴുതനങ്ങ കോവയ്ക്ക തീയൽ വെച്ച്
പുളിയുണ്ട്, ഉപ്പ് കുറച്ച് കുറവാണ്, അതുകൊണ്ട് ഉപ്പ് കുറച്ചുകൂടി ചേർക്കട്ടെ. കുറച്ച് ഉപ്പ് കൂടി ചേർത്തു. കറി തിളച്ചു, തീ കെടുത്തു. വഴുതനങ്ങ കോവയ്ക്കത്തിയില്ല, ചോറിന് കൂട്ടാനുള്ള കറി. ഈ ഒരു കറി മാത്രം കൂട്ടിയാൽ മതി, ചോറ് ഇഷ്ടംപോലെ കഴിക്കാം. ഇത് സാധാ ചീര, ഇത് സാമ്പാർ ചീര, രണ്ടും കൂടി ചേർത്തൊരു തോരനുണ്ടാക്കാം. തോരൻ ചേർക്കാൻ തേങ്ങ, ഉള്ളി, മുളക് അരിഞ്ഞത്, കറിവേപ്പില ഒഴിച്ചിട്ട് ഇലയിട്ട് തോരനാക്കാം.